ഹസനിലെ ദിനരാത്രികളെ അവിസ്മരണീയമാക്കിയ മഹാമനീഷി, ഗോൾഡൻ ജൂബിലിക്ക് കാലത്തിന്റെ സുവർണ കയ്യൊപ്പ് ചാർത്തിയ ഡോക്ടർ സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കിയുടെ പ്രഭാഷണം. وجددنا بذلك عهدنا الأول حيث نزلنا إلى هذه البلاد بلاد مليبار قبل 25 سنة، وتشرفت بأن شاركت في الاحتفالات التي كانت في ذلك الوقت لوضع حجر الأساس للمركز الثقافي وللجامعة المنبثقة من ذلك المركز المبارك. അല്ലാഹുവിന് സർവസ്തുതികളും. ഈ മഹത്തായ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ ഇന്ത്യ രാജ്യത്ത് വീണ്ടും കാലെടുത്തു വെക്കുവാൻ ഭാഗ്യം നൽകിയ സർവശക്തനും കരുണാനിധിയുമായ അല്ലാഹുവിന് എല്ലാ സ്തോത്രങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. وقد أخبرني أخونا في الله فضيلة الشيخ الداعي إلى الله الشيخ أبو بكر ابن أحمد، أخبرني أن هذه المنطقة التي كنا فيها في يوم الافتتاح في أول يوم وصلنا إليه ما كان فيها إلا الأشجار والزروع، أشجار النارجيل، والآن أصبحت تضم تقريبا كما يقول 8000 طالب علم. هذه نعمة كبرى، وهي دليل على حسن قصد القائمين على هذا المركز وعلى هذه الجامعة. ببركة نيتهم وببركة إخلاصهم، بركة الإخلاص وبركة النية من القائمين والمؤسسين تعود على الأعمال. فالأعمال إذا كانت بأيد مباركة ونية صالحة يكون فيها مددهم وخيرهم وبركتهم بفضل الله سبحانه وتعالى، لأن الله تعالى يقول في كتابه العزيز: والبلد الطيب يخرج نباته بإذن ربه. والبلد الطيب هو الأرض الطيبة المباركة التي يغرس ثمارها هؤلاء العلماء الأجلاء الذين تشاهدونهم ومن كان قبلهم من سلفهم الصالح. فببركة حسن نيتهم وحسن قصدهم عادت بركاتهم عليكم وعلى عملهم، فكانت هذه هي النتائج، وكانت هذه هي الثمرات المباركة، كشجرة طيبة أصلها ثابت وفرعها في السماء تؤتي أكلها كل حين بإذن ربها إن شاء الله تعالى. ببركة هذه الدعوة وحسن نية أصحابها الله سبحانه وتعالى جمع قلوبكم، وحصل هذا الجمع العظيم الذي يذكرنا بالمجامع الكبرى كمجمع الحج ومجمع العيد، وأذن في الناس بالحج يأتوك رجالا. وهكذا جاء الناس إلى هنا بالسيارات وبالمراكب وبالأرجل إلى هذا الاجتماع المبارك. ما الذي دعاهم لهذا؟ أين الدعاية وأين الإعلان؟ وماذا يطلبون من هذا؟ ما هي إلا نية أصحابهم وحسن قصدهم، هو الذي جمعهم وهو الذي حدا بهم إلى هذا المكان وإلى هذا الاجتماع برغبة صادقة وهمة قوية بفضل الله سبحانه وتعالى. ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ സദസ്സ് ഒന്ന് വിലയിരുത്തി നോക്കൂ. ഈ വലിയ ജനപ്രളയം ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ രഹസ്യം എന്താണ്? വലിയ നോട്ടീസുകളോ പ്രചരണങ്ങളോ അല്ല, നമ്മുടെ ആരുടെയും പവറല്ല. ആരും ഒരിക്കലും അഹങ്കരിച്ചു പോകരുത്. ഈ ജനലക്ഷങ്ങൾ മുഴുവനും
ഇവിടെ തടിച്ചുകൂടാനിടയാക്കിയത് ആത്മാർത്ഥതയുള്ള നേതാക്കളുടെ മനക്കരുത്താണ്. ആ മനക്കരുത്തിനെ തകർക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയുകയില്ല. മാത്രവുമല്ല, അള്ളാഹുവാണെല്ലാം വിജയിപ്പിക്കുന്നവൻ. ആ പടച്ച തമ്പുരാനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അവനാണ് ഈ ജലലക്ഷങ്ങളെ വാഹനങ്ങളിൽ, ജലയാത്രയിലും അല്ലാതെയുമൊക്കെ ഇവിടെ ജനങ്ങൾ തടിച്ചുകൂടിയപ്പോൾ അവരെ ഇങ്ങോട്ട് ആകർഷിച്ച അള്ളാഹുവാണ്. മുഖല്ലിബുൽ ഖുലൂബായ അള്ളാഹുവാണ്. ഇവിടെ വാഹനങ്ങളിലും ലോറികളിലുമൊക്കെ ആളുകൾ വരുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് വിശുദ്ധമായ ഹജ്ജ് വേളകളാണ്. അന്താരാഷ്ട്ര തലത്തിൽ ലോക മുസ്ലിം പ്രതിനിധികൾ ഒരുമിച്ച് കൂടുന്ന ഹജ്ജ് വേള. വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. വിശുദ്ധ ഖുർആൻ ആ കാര്യമുണർത്തി. വാഹനങ്ങളിൽ, ഒട്ടകങ്ങളിലുമല്ലാതെയും ജനങ്ങൾ ഒഴുകുന്ന ആ പ്രവാഹമാണ് സുന്നി യുവജന സംഘത്തിന്റെ ഈ മഹത്തായ സമ്മേളനം കണ്ടപ്പോൾ ആ ഹജ്ജാണ് എന്റെ ഓർമ്മയിൽ പെട്ടെന്ന് പ്രതിഫലിച്ചത്. ഈ സംരംഭങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന മഹാന്മാരായ, പ്രതിഭാശാലികളായ, ആത്മാർത്ഥതയുള്ള ആ ഉലമാക്കളുടെ പിന്നിൽ നിങ്ങൾ അണിനിരക്കുന്ന പക്ഷം ഇതിനേക്കാൾ വലിയ വിജയങ്ങൾ തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. من نعم الله الكبرى عليكم وجود العلماء المتمسكين بالسنة، الدعاة الهداة إلى الله، وجودهم بينكم، وعلى رأسهم هؤلاء العلماء، ومنهم هذا الشيخ تاج العلماء الشيخ عبد الرحمن البخاري. ومن عجب أن البخاري في مليبار، فإن العادة أن البخاري في بخارى، ولكن من عجائب هذه الرحلة أن رأينا البخاري في مليباري. وهو هذا الشيخ من تلاميذ والدي السيد علوي بن عباس المالكي، قرأ عليه في مكة المكرمة صحيح مسلم قبل 40 أو 45 سنة. ومن العلماء الذين الله أكرمكم بهم أخونا في الله، وهو المجاهد في سبيل الله، هذا الشيخ الجليل الشيخ أبو بكر ابن أحمد الباقوي، وهو رجل رأينا من جهاده ونشاطه وخدمته للدين ما ذكرنا بعهد الأئمة السابقين من السلف الصالحين رضي الله عنهم أجمعين، وغيرهم كثير لا أحفظ أسماءهم، لكن هم معروفون في هذا المكان، قاموا بجهودهم ونشاطهم وخدمتهم للدين وتدريسهم للطلاب وتعليمهم للمتعلمين وبذل همتهم وقوتهم ونشاطهم في ذلك. هذا كله من نعم الله الكبرى عليكم، فالحمد لله على ذلك. മഹാന്മാരായ ഉലമാക്കളുടെ വ്യവസ്ഥാപിതമായ മതപ്രചാരണ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ മഹത്തായ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ കേരളക്കരയിൽ നവോത്ഥാനത്തിന്റെ ഈ കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അതിയോഗ്യരായ പണ്ഡിതന്മാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന താജുൽ ഉലമ ബഹുമാന്യരായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ബുഖാരി എന്നത് എങ്ങനെ കേരളത്തിൽ? ബുഖാറയിലാണ്. ബുഖാറിയും രാഷ്ട്രങ്ങൾക്കപ്പുറമാണ്. ആ നാമത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ, ഹദീസിലെ വലിയ പണ്ഡിതനായ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരിയുടെ നാമമുള്ള അതിയോഗ്യനായ ഒരു പണ്ഡിതനെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിക്കാൻ ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. മാത്രവുമല്ല, ബഹുമാന്യരായ അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്നവരുടെ അദ്ദേഹത്തിന്റെ പിതാവ്, അദ്ദേഹം എന്റെ പിതാവിന്റെ അടുക്കൽ സഹീഹു മുസ്ലിം എന്ന ഗ്രന്ഥം 40 വർഷങ്ങൾക്ക് മുൻപ് മസ്ജിദുൽ ഹറാമിൽ വെച്ച് പഠിക്കാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ പിതാവ് മസ്ജിദുൽ ഹറാമിലെ മുദരിസും മുഫ്തിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ സാമീപ്യവും അനുഗ്രഹവും വാങ്ങിയ വ്യക്തിയാണ് ഈ ഇരിക്കുന്ന മഹാനായ താജുൽ ഉലമ അവർകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വം
കേരളത്തിലെ എല്ലാ മുസ്ലിമീങ്ങളും അംഗീകരിക്കണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. മാത്രവുമല്ല, ഇതാ അതിയോഗ്യനായ, സംസാരിക്കാനും കാണാനുമെല്ലാം ചന്തമുള്ള, ബഹുവന്യരായ നിങ്ങളുടെ ഗുരു, എന്റെ സുഹൃത്ത് ഷെയ്ഖ് അബൂബക്കർ ബിൻ അഹ്മദ്, അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള അഇമ്മത്തുകളുടെ കാലമാണ്. ഇമാമുകൾ ഒരു ഭാഗത്ത് അവർ ഗ്രന്ഥം ഓതിക്കൊടുക്കുന്നു, അതേ സമയത്ത് തന്നെ സാമൂഹ്യ നവോത്ഥാന സംരംഭങ്ങൾക്ക് അവർ നേതൃത്വം നൽകുന്നു. രാഷ്ട്രത്തിലെ ജനങ്ങളെ വ്യവസ്ഥാപിതമായി സഹകരിപ്പിച്ച് പ്രവർത്തിക്കുന്നു. മുസ്ലിമീങ്ങളെയും അല്ലാത്തവരെയും അവരെല്ലാവരെയും പ്രതിബദ്ധതയുള്ളവരായി വളർത്തിക്കൊണ്ടുപോകുന്നു. ഈ കഴിവുകളെല്ലാമുള്ള ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പ്രത്യേകമായി ഷെയ്ഖ് അബൂബക്കറിനെ എണ്ണി പറയുകയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എനിക്ക് പൂർവ്വകാലത്തുള്ള ഇമാമുകളെയാണ് ഓർമ്മയിൽ വരുന്നത്. അൽഹംദുലില്ലാഹ് അന്ന الإسلام ليس غريبا عليكم فإن عمر الإسلام في هذه البلاد المليبارية والهند بالعموم ومليبار هذه بالخصوص فوق 1350 سنة أو نحو ذلك. فقد جاء إليكم الصحابة ومنهم المغيرة بن شعبة، وجاء إليكم التابعون ومنهم مالك بن دينار وحبيب، وقال بعضهم قال أنهم من الصحابة كان معهم 10 أو 8 أنفار. فأنتم بفضل الله سبحانه وتعالى، أنتم وآباؤكم وأجدادكم سلفكم الصالح من التابعين، فأنتم أبناء التابعين بفضل الله سبحانه وتعالى. هذه من نعم الله الكبرى، هذا من النعم الكبرى الإلهية على هذه البلدة، بلدة مليبار. لذلك فإننا في هذا الحفل المبارك الميمون نشكر الله سبحانه وتعالى أن جمعنا بإخوان لنا وأحباب وأصدقاء، وعلى رأسهم أخينا في الله الداعي إلى الله السيد علي ابن حبيبنا وشيخنا السيد عبد الرحمن الهاشمي صديق والدنا وحبيبه، ومعه وفده المبارك، وأخينا أبو مانع، وأخينا الشيخ سيف الجابري، وكثير من هؤلاء الإخوان المباركين الذين حضروا، وجملة من أهل ألمانيا ومن أهل كيب تاون جوهانسبرج وكيب تاون من الشاذلية. كل هؤلاء جاءوا وشاركوا في هذا الحفل المبارك العظيم العالمي. هذا الحفل حفل عالمي كبير عظيم من الشرق ومن الغرب، حضروا وشاركوا هذه الاحتفالات المباركة، والحمد لله جئنا وشاركنا فيها. ആസുരതകളുടെ, കാലുഷ്യങ്ങളുടെ, ഭീകരതകളുടെ, ചാവേറുകളുടെ ലോകത്ത്, മതം പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന ലോകത്ത്, മതം അഭയത്തിനു പകരം ഭയം സൃഷ്ടിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ലോകത്ത്, മതത്തിന്റെ മാനവിക മുഖം പരിചയപ്പെടുത്തുന്ന മുദ്രാവാക്യം SYS ഗോൾഡൻ ജൂബിലി പ്രമേയം ഇസ്ലാം